ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് ചെറിയൊരു കൃഷിയിടമാണ് കേട്ടോ. നമ്മുടെ വീടിന് തൊട്ട് താഴെയായിട്ടൊരു പാടമുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് പച്ചക്കറികൾ നട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ് ഇന്ന് വീഡിയോ എടുക്കുന്നത്. എല്ലാവരും കാണണേ. ഒരുപാട് വെജിറ്റബിൾസ് ഒന്നുമില്ല. കുറച്ച് പയർ, വെണ്ട, വെള്ളരിക്ക, ചേന, തക്കാളി, ചീര, അങ്ങനെ കുറച്ച് സാധനങ്ങൾ മാത്രമേ. അച്ഛനാണ് കേട്ടോ ഇതെല്ലാം ചെയ്തത്. ഇതുണ്ട് താഴേക്ക് നട്ടണം. അത് നട്ടണം. കുഞ്ഞിതുണ്ട്. ആ രണ്ടും മറിച്ചു. രണ്ടും മറിച്ചു. കേടാ വേണ്ട. അതിങ്ങട്ടെ. ആ ചിറ്റി കിടക്കണം. മോൾ ചിറ്റി കിടക്കണ്ടോ? അതല്ല അപ്പം അത് ചിറ്റി അടിച്ച് വിടണം കേട്ടോ. ഇത് വരണം. അപ്പം തത്ത നഗണല്ലോ. കത്തയോ? കത്തുന്നാണത്? പറിച്ചിട്ടാണ് തത്ത.